ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഭഗവത് സ്വരൂപങ്ങളായ ശ്രോതാക്കൾക്ക് ഈ ഉള്ളവൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാൻ പ്രിയ സഹചാരിയായ ഉദ്ധവർക്കായിട്ട് ക്രിയായോഗം ഉപദേശിച്ചു കൊടുത്തത് നാം കേട്ടു. ആ അവസരത്തിൽ ഏത് കർമ്മമായാലും അത് ചെയ്യുന്നവനെ സഹായിക്കുകയോ പ്രേരിപ്പിക്കുകയോ അനുമോദിക്കുകയോ ചെയ്യുന്നവർക്കും ആ കർമ്മത്തിൻ്റെ ഫലം സിദ്ധിക്കും എന്ന് പറഞ്ഞുവല്ലോ. തുടർന്ന് ഭഗവാൻ ജ്ഞാനയോഗം ഉപദേശിച്ചു കൊടുക്കുകയാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. ഏകാദശം 28-ാം അധ്യായത്തിൽ വർണ്ണിക്കുന്ന ജ്ഞാനയോഗമാണ്. നോക്കൂ. പരസ്വഭാവകർമാണി ന പ്രശംസയന്ന ഗൃഹേൽ വിശ്വമേകാത്മകം പശ്യൻ പ്രകൃത്യാ പുരുഷേണ ച പരസ്വഭാവകർമാണി യ പ്രശംസതി നിന്ദതി സാശു ഭ്രശ്യതേ സ്വാർത്ഥാത് അസത്യ അഭിനിവേശതാം. പ്രപഞ്ച സത്യനിരൂപണം ചെയ്യുന്ന ഈ അധ്യായത്തിൽ ഭഗവാൻ ആദ്യമായി തന്നെ വെളിപ്പെടുത്തുന്നത് പ്രപഞ്ചത്തെ പുരുഷനോടും പ്രകൃതിയോടും ചേർന്നതായി ധരിച്ച് അന്യരുടെ സ്വഭാവത്തെയും പ്രവൃത്തികളെയും വാഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ചെയ്യരുതെന്നാണ്. അന്യരുടെ സ്വഭാവത്തെയും പ്രവൃത്തികളെയും പ്രശംസിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുന്ന ഒരുവൻ മിഥ്യാഭൂതമായ വസ്തുവിൽ അഹം മമ എന്നിങ്ങനെ അഭിമാനം പുലർത്തിപ്പോരുന്നതിനാൽ ജ്ഞാനനിഷ്ഠമായ പുരുഷാർത്ഥത്തിൽ നിന്നും വളരെ വേഗം തന്നെ നിഷ്കാസിതനായിത്തീരും. രാജസ അഹങ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇന്ദ്രിയ സമൂഹം നിദ്രയ്ക്ക് അധീനമായി തീരുമ്പോൾ ശരീരത്തിൽ ഇരിക്കുന്ന ജീവൻ സ്വപ്നാവസ്ഥയെയും മനസ്സ് മരണസമാനമായ സുഷുപ്തി അവസ്ഥയെയും പ്രാപിക്കുന്നു. നാനാർത്ഥദൃക്കായിട്ടുള്ള പുരുഷനും അതുപോലെ അവസ്ഥ ഭേദങ്ങളുണ്ടാകുന്നു. കിം ഭദ്രം കിമഭദ്രം വാ ദ്വൈതസ്യാവസ്തുനഹ്യ വാചോദിതം തദനൃതം മനസാധ്യാതമേവ ച. ദ്വൈതപ്രപഞ്ചത്തിൽ നല്ലതേത് ചീത്തയേത് കിയേത് ഏതുവരെ നല്ലത് ഏതുവരെ തീയത് പറയുന്നതും കാണുന്നതും കേൾക്കുന്നതും എല്ലാം മിഥ്യാൽ ഉണ്ടാകുന്നത് തന്നെ. ദേഹം മുതലായ വസ്തുക്കൾ വാസ്തവത്തിൽ ഇല്ലാത്തവയാണെങ്കിൽ പോലും മരണം വരെ ഭയമുളവാക്കും. രജതത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന പ്രതിബിംബം, ഒരു വെള്ളി ഫലകത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന പ്രതിബിംബം അല്ലെങ്കിൽ പ്രതിധ്വനി എന്നിവ ഇല്ലാത്തതാണെങ്കിൽ കൂടി അനുഭവപ്പെടാറുണ്ടല്ലോ. ആത്മൈവ തദിതം വിശ്വം സൃജ്യതേ സൃജ്യതേ പ്രഭു ത്രായതേ ത്രാദി വിശ്വാത്മാ ഹ്രിയതേ ഹരതീശ്വര. ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു പരിപാലിക്കുന്നു രക്ഷിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. ഏതൊരു പ്രപഞ്ചം സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് വിധേയമായി തീരുന്നുവോ അതെല്ലാം ഞാൻ തന്നെ. തദിതം വിശ്വം, ആത്മാവ് സർവസ്വരൂപനായതുകൊണ്ട്
സൃഷ്ടിക്കപ്പെടുന്ന വസ്തുവല്ലാതെ മറ്റൊന്ന് നിരൂപിക്കപ്പെട്ടിട്ടില്ല. ഇതം ഗുണമയം വിദ്ധി ത്രിവിധം മായാകൃതം, ആധ്യാത്മികം, അതിദൈവികം, അതിഭൗതികം എന്നിങ്ങനെയുള്ള മൂന്ന് വിധത്തിലുള്ള താപത്രയം പോലും വെറും തോന്നലുകളാണ്, എല്ലാം മായാ നിർമ്മിതമാണ്. ഏതദ് വിദ്വാൻ മധുദിതം ജ്ഞാനവിജ്ഞാന നൈപുണം ന നിന്ദതി ന ചസ്തൗതി ലോകേ ചരതി സൂര്യവൽ. പറഞ്ഞു വന്ന ജ്ഞാന വിജ്ഞാന നിഷ്ഠയെ അറിയുന്നവൻ ഏതിനെയും ഇകഴ്ത്തുകയുമില്ല, പുകഴ്ത്തുകയുമില്ല. സൂര്യനെ പോലെ സമദൃഷ്ടിയോടെ ലോകത്തിൽ സഞ്ചരിക്കും. പ്രത്യക്ഷേണാനുമാനേന നിഗമേന ആത്മസംവിദ ആദ്യന്തവത് അസജ്ഞാത്വാ നിസ്സംഗോ വിചരേദിഹ. കണ്ടും കേട്ടും അനുഭവിച്ചും ചില അനുമാനങ്ങളിൽ എത്തിച്ചേരുന്നവർ ഈ പ്രപഞ്ചം ഉൽപ്പത്തി വിനാശം ഉള്ളതാണെന്നും സത്യം ഇല്ലാത്തതാണെന്നും അറിയുന്നു. അതുകൊണ്ട് അവയിൽ ബന്ധമില്ലാതെ ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നു. ഭഗവാൻ ഇത്രയും പറഞ്ഞപ്പോൾ ഉദ്ധവർക്ക് ചില സംശയങ്ങൾ തോന്നി. അദ്ദേഹം ആ സംശയങ്ങൾ ഉന്നയിച്ചു. നൈവാത്മനോ എന്ന ദേഹസ്യ സംസ്കൃതിയേർ ദൃശ്യയോ അനാത്മ സ്വദൃശോരീഷ കസ്യസ്യാദ് ഉപലഭ്യതേ. ദ്രഷ്ടാവ് ദൃശ്യം, ആത്മാവ് ജഡം, ഇവയ്ക്കിടയിൽ സംസാരം എന്നതിന് ഉടമസ്ഥത ആർക്കാണുള്ളത്? ജഡമായതിനാൽ ശരീരത്തിനല്ല, സ്വയം പ്രകാശമാനനായതുകൊണ്ട് ആത്മാവിനുമല്ല. സംസാരം എന്നൊന്ന് ഇല്ലെന്ന് പറയാനും സാധ്യമല്ല, അത് അനുഭവിക്കുന്നുണ്ടല്ലോ. ആത്മാവ്യയോ ഗുണശുദ്ധ സ്വയം ജ്യോതിരനാമൃത അഗ്നിവദ്വാനവ അജിത് ദേഹ കസ്യേഹ സംസൃതി. ആത്മാവ് നാശം ഇല്ലാത്തതാണ്, അതിനാൽ രാഗാദി ഗുണരഹിതനും അതുകൊണ്ട് തന്നെ പുണ്യപാപങ്ങൾ ഇല്ലാത്തതും, അതിനാൽ സ്വയം ജ്യോതി, സ്വയം പ്രകാശിക്കുന്നതും. ഭഗവാൻ ഇത് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ ഇവകളോട് എത്രത്തോളം ആത്മാവ് ബന്ധപ്പെട്ടിരിക്കുന്നുവോ അത്രയും കാലം അവിവേകിയായ ഒരുവന് സംസാരം എന്നത് വാസ്തവത്തിൽ ഇല്ലാത്തതാണെങ്കിലും ഉള്ളതായിട്ട് പ്രകാശിക്കുന്നു. ദേഹം മുതലായ വസ്തു ഇല്ലാത്തതാണെങ്കിലും കൂടി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ ജീവാത്മാവിന് സ്വപ്നത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടാകുന്നത് പോലെ സംസാരം ഉള്ളതായി തന്നെ അനുഭവവേദ്യമാകുന്നു. ഉറക്കത്തിൽ സ്വപ്നം കാണുന്നു, പല അനർത്ഥങ്ങളും ഉണ്ടാകുന്നതായി തോന്നിയേക്കാം. എന്നാൽ ഉണർന്നു കഴിഞ്ഞാലോ അവയെല്ലാം വെറും തോന്നൽ മാത്രമാണെന്നറിയുന്നു. ജാഗ്രത അവസ്ഥയിൽ പ്രവർത്തിക്കുന്ന മനസ്സും ഇന്ദ്രിയങ്ങളും ഗാഢ നിദ്രാവസ്ഥയിൽ പ്രവർത്തിക്കുന്നില്ല. ഉണർന്നിരിക്കുമ്പോൾ സത്യമായി തോന്നുന്നത് സ്വപ്നത്തിൽ സത്യമായി തോന്നുകയില്ല. സ്വപ്നത്തിൽ സത്യമായി തോന്നുന്നത് ഉണരുമ്പോൾ സത്യമായി തോന്നുകയില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ അവസ്ഥകൾ സ്ഥിരമായതോ നിത്യ സത്യമായതോ അല്ലെന്ന തിരിച്ചറിവുണ്ടാകുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ ആദിയിലും അവസാനത്തിലും എന്താണോ ഉപാദാന കാരണമായും നിമിത്ത കാരണമായും പ്രകാശകമായും ഇരിക്കുന്നത്, മധ്യത്തിലും ആ അദ്വിതീയമായ ബ്രഹ്മം തന്നെയാണ് ഇരിക്കുന്നത് എന്ന് അറിയുന്നത് തന്നെയാണ് ജ്ഞാനം. യഥാഹിരണ്യം സ്വകൃതം പുരസ്ഥാൽ പശ്ചാച്ച സർവസ്യ ഹിരൺമയസ്യ തദേവ മധ്യേ വ്യവഹാര്യമാണം നാനാവദേശൈരഹമസ്യ തദ്വത്.
സ്വർണം കൊണ്ട് നാം പലതരത്തിലുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കുന്നു. അവ കടകം, കുണ്ടലം, വള, മാല, കാൽത്തള എന്നിങ്ങനെ പല പേരുകളാൽ അറിയപ്പെടുന്നു. എങ്ങനെ വ്യവഹരിക്കപ്പെട്ടാലും അത് ഉണ്ടാക്കുന്നതിന് മുമ്പും ചിലപ്പോൾ അത് പൊട്ടിയോ മറ്റേതെങ്കിലും തരത്തിലോ അതിൻ്റെ അംഗഭംഗം വരികയോ നശിക്കുകയോ ചെയ്താലും അതിൻ്റെ തനിമ നിർത്തിക്കൊണ്ടിരുന്ന കാലത്തും എല്ലാം അത് സ്വർണം തന്നെയല്ലേ? അതുപോലെ ഈ പ്രപഞ്ചത്തിന് കാരണഭൂതനായ ഞാനും പല പേരുകളാൽ അറിയപ്പെടുന്നു എന്നേ ഉള്ളൂ. വിജ്ഞാനമേതത്രയവസ്ഥമംഗ ഗുണത്രയം കാരണകാര്യകർത്ര സമന്വയേന വ്യതിരേകദശ യനേവ തുര്യേണ തദേവ സത്യം. പ്രിയപ്പെട്ട ഉദ്ധവ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളോടുകൂടിയതും കാരണം കാര്യം കർത്താവ് എന്ന മൂന്ന് തരത്തിലുള്ളതും ഈ ജ്ഞാനം തന്നെ. അതിനപ്പുറമുള്ളതാണ് തുര്യം എന്ന അവസ്ഥ. അന്വയവും വ്യതിരേകവുമുള്ളതായിട്ട് ആ അവസ്ഥ നിലകൊള്ളുന്നു. അത് സത്യവുമാണ്. പുരസ്താദുത എന്ന പശ്ചാന്മധ്യേജ തന്ന വ്യപദേശമാത്രം ഭൂതം പ്രസിദ്ധം ച പരേണയത് യത് തദേവ തത് സ്യാദിതി മേ മനീഷ. ഒരു വസ്തു ഉണ്ടാകുന്നതിന് മുമ്പ് അതില്ലായിരുന്നു, അതുപോലെ നാശത്തിന് ശേഷം അതില്ലാതാകുന്നു. അങ്ങനെയുള്ള ഒന്ന് തനിച്ചും ഇല്ല. ഇടയിൽ ശബ്ദം കൊണ്ട് വ്യവഹരിക്കപ്പെടുന്നു എന്നേ ഉള്ളൂ. ഞാൻ അല്ലാത്ത ഏതെങ്കിലും ഒരു വസ്തു ഉണ്ടായിട്ട് പ്രകാശപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ കാരണവും പ്രകാശപ്പെട്ടു തന്നെ ഇരിക്കും എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇന്ദ്രിയങ്ങൾ, അതിൻ്റെ വിഷയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ഇവയാൽ വിചിത്രമായി പ്രകാശിക്കുന്ന ബ്രഹ്മത്തെക്കുറിച്ചും ഭഗവാൻ വിസ്തരിച്ച് പറഞ്ഞു. ഏവം സ്ഫുടം ബ്രഹ്മവിവേകഹേതുഭി പരാപവാദേന വിശാരദേന ചിത്വാത്മസന്ദേഹമുപാരമേതസ്വാനന്ദതുഷ്ടോഖില കാമുകേഭ്യം. ദേഹാദികളിൽ നിന്ന് ബ്രഹ്മം അന്യമാണെന്നറിയുവാൻ കാരണങ്ങളാകുന്ന ശാസ്ത്രം, തപസ്, പ്രത്യക്ഷം, അനുമാനം മുതലായവയാലും സമർത്ഥനായ ഗുരുവിനാലും ശരീരം ആത്മാവാകുന്നു എന്നത് നിഷേധിക്കുന്നതിനാലും ആത്മവിഷയകമായ സംശയങ്ങൾ പരിഹരിച്ച് ആത്മാനന്ദത്താൽ സന്തോഷം സിദ്ധിച്ച് വിഷയസുഖങ്ങൾ ത്യജിക്കുന്നതിനെയും വിവരിച്ചു. ആത്മാവപു പാർത്ഥിവമിന്ദ്രിയാണി ദേവാഹ്യ സൂർവായു ജലം ഹുദാശ മനോന്നമാത്രം ദിഷണാച സത്വമഹംകൃതിഖം ക്ഷിതിരർത്ഥ സമ്യം. പൃഥ്വി, അതായത് ഭൂമി, മണ്ണ് സംബന്ധിച്ചതായ ശരീരവും അന്നമയമായ മനസ്സും ബുദ്ധിയും അവയെക്കുറിച്ച് അറിയുന്നത് തന്നെയാണ് ജ്ഞാനം. വേദശ്രവണവും സ്വധർമാനുഷ്ഠാനവും അറിഞ്ഞതിനെ മനസ്സിലുറപ്പിക്കുന്ന മനനവും അറിവുള്ളവരുടെ ഉപദേശവും അനുമാനവും ജ്ഞാനം സിദ്ധിക്കാനുള്ള ഉപാധികളാണ്. ശരീരം എന്നത് ആത്മാവല്ല എന്ന് വ്യക്തമായി. തഥാഭിസംഗ പരിവർജനീയോ ഗുണേഷുമായാരുചിതേഷു താവൽ മദ്ഭക്തിയോഗേന ദൃഢേന യാവത് രജോ നിരസേത മനഃകഷായ. ഭക്തിയോഗത്താൽ മനോമലമായ രാഗം വെടിയുന്ന കാലം വരെ മയാനുബദ്ധമായ ഗുണങ്ങളുടെ ബന്ധവും ഉപേക്ഷിക്കേണ്ടതാണ്.
യഥാമയോ സാധു ചികിത്സിതോ നൃണാം പുനഃ പുനഃ സംതുതതി പ്രലോഹൻ ഏവം മനോപകഷായ കർമ്മ യോഗിനം വിദ്യതി സർവസംഗം. മനുഷ്യരുടെ വ്യാധി ശരിയായ വിധത്തിലല്ല ചികിത്സിക്കപ്പെടുന്നതെങ്കിൽ വീണ്ടും വീണ്ടും വർദ്ധിക്കുകയേ ഉള്ളൂ. രാഗാദികളും അവയുടെ കാരണങ്ങളായ കർമ്മങ്ങളും പരിഹൃതമാകാത്തതും പുത്രൻ മിത്രം ധനം എന്നിങ്ങനെയുള്ള സകലതിലും ബന്ധപ്പെട്ട മനസ്സും വേണ്ടിടത്തോളം അറിവ് നേടാത്ത ആളെ ഭ്രഷ്ടനാക്കിയേക്കും. കുയോഗിനോ യേമിതന്തരയേർമനുഷ്യഭൂതേ സ്ഥിതശോഭസൃഷ്ടി തേ പ്രാർത്ഥനാഭ്യാസബലേന ഭൂയോ യുഞ്ജന്തി യോഗം നാദു കർമ്മതന്ത്രം. ബന്ധുക്കൾ, ശിഷ്യന്മാർ, ദേവന്മാർ എന്നിവരാൽ തടസ്സങ്ങൾ വന്നു ചേരാം. നല്ല ജ്ഞാനം സിദ്ധിക്കാത്തവർ നിന്ദ്യന്മാരാക്കപ്പെട്ടേക്കാം. അവരുടെ പൂർവജന്മത്തിൽ പോലെ പുനർജന്മത്തിലും യോഗങ്ങൾ അഭ്യസിച്ചേക്കാം. കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നില്ല താനും. കരോതി കർമ്മക്രിയതേ ചെയ്യുന്നു കേനാഭ്യസോ ചോദിത അനിപാതാൽ നതത്ര വിദ്വാൻ പ്രകൃതോ സ്ഥിതോപി നിവൃത്തതൃഷ്ണ സ്വസുഖാനുഭൂത്യ. ഈ ശരീരം ഇത് ഇങ്ങനെ എന്നൊന്നും പറയാനാവാത്ത ഒരു സംസ്കാരത്താൽ പ്രേരിപ്പിക്കപ്പെട്ട മരണം വരെ ഭോജനം കഴിക്കുക തുടങ്ങിയ വ്യാപാരങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്നു. അത് വലിയ പരിണാമം ഉണ്ടാക്കുന്നു. ഞാനിയാകട്ടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, പക്ഷേ ആത്മസുഖം അനുഭവിക്കുന്നുമുണ്ട്, മറ്റ് ആഗ്രഹങ്ങളൊന്നും ഇല്ലതാനും. അതുകൊണ്ട് തൻ്റെ പ്രവൃത്തികളിൽ വികാരവുമില്ല. പരമാത്മാവിൽ മനസ്സ് ലയിച്ച ഒരാൾ നിൽക്കുക, ഇരിക്കുക, നടക്കുക, കിടക്കുക, മൂത്രവിസർജനം ചെയ്യുക, അന്നം ഭക്ഷിക്കുക, നോക്കുക, തൊടുക, അല്ലെങ്കിൽ സ്വാഭാവികമായ മറ്റെന്തെങ്കിലും വ്യാപാരങ്ങളിൽ മുഴുകുക, അതൊന്നും അറിയുന്നില്ല. ആത്മാവിലുപരിയായ ഒരു വസ്തുവിനെയും സത്യമായി വിചാരിക്കുന്നില്ല. ശ്രദ്ധിക്കണം. പൂർവം ഗൃഹീതം ഗുണകർമ്മചിത്രമജ്ഞാനം ആത്മന്യവിവിക്തമംഗ നിവർത്തതേതൽ പുനരീക്ഷൈവ ന ഗൃഹ്യതേ നാവി വിസർജ്യ ആത്മാ. അല്ലയോ ഉദ്ധവ, സംസാര ബന്ധത്തിൽ സത്വാദിഗുണങ്ങളാലും കർമ്മങ്ങളാലും വിചിത്രമായി തീർന്നതും അജ്ഞാന കാര്യമായതും ആയ ദേഹം, ഇന്ദ്രിയം എന്നിവ ആത്മാവിൽ ചേർന്ന് ഏകീഭവിച്ചതായി ഗ്രഹിക്കപ്പെട്ടിരുന്നു. ഈക്ഷയാ ഏവ പുനഃ, അത് തന്നെ ജ്ഞാനത്താൽ വീണ്ടും മോചിതമാകുന്നു. ആത്മാവാണെങ്കിൽ രൂപം കൊണ്ട് ഗ്രഹിക്കപ്പെടുന്നില്ല, വിസർജിക്കപ്പെടുന്നുമില്ല. വീണ്ടും ഭഗവാൻ ഉദാഹരണ സഹിതം കാര്യം വിശദീകരിക്കുന്നു. യഥാഹി ഭാനോരുദയോ നൃചക്ഷുഷം തമോ നിഹന്യന്നതു സദ്വിധത്തേ ഏവം സമീക്ഷാനിപുണാ സതീമേ ഹന്യാത്തമിശ്രം പുരുഷസ്യ ബുദ്ധേ. സൂര്യോദയം ഇരുട്ടിനെ അകറ്റുന്നു, മറ്റൊന്നും പഴയതുപോലെ ഉണ്ടാക്കുന്നുമില്ല. അതേവിധത്തിൽ ആത്മസാക്ഷാത്കാരം നിശ്ചയത്തോടുകൂടിയ സത്യമായ പുരുഷബുദ്ധിയുടെ അജ്ഞാനത്തെ അകറ്റുന്നു. ആത്മാവിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഭേദം തോന്നുന്നത് മനോഭ്രമം കൊണ്ടാണ്. ഇന്ദ്രിയ വിഷയമായ പേരിട്ട് വിളിക്കുന്ന പഞ്ചഭൂതാത്മകമായ ദേഹാദി ദ്വൈത പ്രപഞ്ചം സത്യം എന്ന് അർത്ഥവാദം. ഉപനിഷത്തുക്കളിൽ ആത്മഭേദത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നത് പണ്ഡിതന്മാർ എന്ന് ഭാവിക്കുന്നവരുടെ വൃഥാഭാവമാണെന്ന് ഭഗവാൻ പറഞ്ഞു.
യോഗിനോപകയോഗസ്യ യുഞ്ജത കായ ഉത്ഥിതൈ ഉപസർഗേർ വിഹന്യേത തത്രായം വിഹിതോ വിധി. യോഗിന അപക്വയോഗസ്യ, യോഗം വേണ്ടവിധം ശീലിക്കാത്ത, യോഗം വേണ്ടവിധം ശീലിക്കാത്തവനാണെങ്കിലും യോഗാഭ്യാസം ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരുവൻ രോഗബാധിതനാകും. അങ്ങനെയുള്ള ആൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. യോഗധാരണയാകാംക്ഷിത് ആസനയേർ ധാരണാന്വിതേ തപോമന്ത്ര ഔഷധയേ കാംശ്ചിത് ഉപസർഗാൻ വിനിർദ്ധഹേൽ. ചന്ദ്ര സൂര്യന്മാരുടെ ധാരണ കൊണ്ട് ക്രമത്തിൽ ശീതാതപങ്ങളെ കീഴടക്കണം. വായുവിൻ്റെ ധാരണയാൽ, അതായത് പ്രാണായാമം ചെയ്തിട്ട്, വാതം തുടങ്ങിയുള്ള രോഗങ്ങളെയും കീഴടക്കണം. തപോനുഷ്ഠാനം, മന്ത്രം, മരുന്ന് എന്നിവയാൽ പാപം, ഗ്രഹഛിദ്രം, സർപ്പകോപം എന്നിവ കൊണ്ടുണ്ടാകുന്ന വിപത്തുകൾ പരിഹരിക്കണം. ധ്യാനം, നാമസങ്കീർത്തനം ഇവ കൊണ്ട് കാമക്രോധാദികൾ ശമിപ്പിക്കണം. യോഗേശ്വര ശുശ്രൂഷകൾ അഹങ്കാരം, അഭിമാനം എന്നിവയ്ക്ക് അറുതി വരുത്താൻ പ്രയോജനപ്പെടും. ധീരന്മാരായ ചിലർ രോഗം, വാർദ്ധക്യം എന്നിവയകറ്റാൻ യോഗം അഭ്യസിച്ചു വരുന്നു. നോക്കൂ, അതിനെക്കുറിച്ച് ഭഗവാൻ പറയുകയാണ്. നഹി തത് കുശലാദൃത്യം തദായാസോ ഹ്യപാർത്ഥക അന്തവത്വാ ശരീരസ്യ ഫലസ്യേവ വനസ്പതയേ. മരത്തിൻ്റെ പഴത്തിന് നാശം സംഭവിക്കുന്നു, അതേപോലെ ശരീരത്തിനും. അതുകൊണ്ട് അവയെ ചേർക്കാൻ പരിശ്രമിക്കേണ്ടതില്ല, പരിശ്രമിച്ചിട്ട് കാര്യവുമില്ല. ആ ശ്രമം വൃഥാവിനുള്ളതാണെന്ന് ചുരുക്കം. നിത്യം യോഗാഭ്യാസം ശീലിക്കുന്നത് ശരീരത്തിന് നല്ല ദൃഢതയുണ്ടാക്കിയേക്കാം. ബുദ്ധിമാനായ ഒരാൾ എന്നെ തന്നെ ആരാധിക്കുകയാണ് വേണ്ടത്. ആ സമാധിയെ ഉപേക്ഷിച്ച് കുറേ ദേഹപുഷ്ടി ഉണ്ടായതുകൊണ്ട് എന്ത് കാര്യം? ദേഹപുഷ്ടിയിൽ മാത്രം വിശ്വാസം വെച്ച് പുലർത്തുന്നത് വൃഥാവിലാണ്. യോഗചര്യാമിമം യോഗി വിചരൻ മതവാശ്രയ നന്ദരയേർ വിഹന്യേത നിസ്പൃഹ സ്വസുഖാനുഭൂ. യാതൊരു ആഗ്രഹവും കൂടാതെ എന്നെ തന്നെ ആശ്രയിച്ച ഒരു യോഗി ഈ യോഗമാർഗം അനുഷ്ഠിച്ച് ആത്മാനന്ദം അനുഭവിക്കുന്നു. അതിന് ഒരു തടസ്സവും ഉണ്ടാകുന്നുമില്ല. എന്നെ ആശ്രയിക്കുന്ന ഭക്തന് എന്നേക്കാൾ വലിയൊരു വിഷയസുഖം വേറെ ഇല്ല. ഇങ്ങനെ ഭഗവാൻ പ്രിയനായ ഉദ്ധവർക്ക് ജ്ഞാനയോഗം വിസ്തരിച്ച് വർണ്ണിച്ച് കേൾപ്പിച്ചു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ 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 ശ്രീ ഗുരുവായൂരപ്പ ശരണം.